ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദുവാസ് കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷെയ്ക്ക് റെസിപ്പി ആയിട്ടാണ്. പഴം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഷെയ്ക്കാണ്. റമദാനൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അതിനൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ഷെയ്ക്കാണ് കേട്ടോ. ഈ ഒരു ഷെയ്ക്ക് വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു ഷെയ്ക്ക് തന്നെ മതിയാവും കേട്ടോ ഒരു നേരത്തെ നമ്മുടെ വിശപ്പടക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ഷേക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 4 ചെറുപഴം കട്ട് ചെയ്തതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചെറുപഴം തന്നെ വേണം എന്നൊന്നുമില്ല കേട്ടോ, റോബസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. നേന്ത്രപ്പഴം അത് ഒഴിവാക്കുന്നതാട്ടോ നല്ലത്. ഇതിലോട്ട് ആവശ്യത്തിന് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അടിച്ചെടുക്കാനാണ്. ഫുള്ളായിട്ട് നമ്മൾ പാൽ ഒഴിക്കുന്നില്ല കേട്ടോ, ബാക്കി അടിച്ചെടുത്തതിന് ശേഷമാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് മധുരം കൂടി ചേർത്ത് ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാക്കിയുള്ള പാലുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ടി അധികം വേണ്ട എന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടാട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ടിയോട് കൂടിയിട്ടുള്ള ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി അധികം വേണ്ട എന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പഴവും പാലും ഒക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പിസ്ത എസൻസ് ആണ്, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു ഫ്ലേവർ തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏതാണോ അത് നമുക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു എസൻസ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചേർത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സേമിയ വേവിച്ച് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വളരെ കനം കുറഞ്ഞ സേമിയത്തിൻ്റെ നൂലാണ് കേട്ടോ. ഇപ്പോൾ കട്ടിയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക ആ ഒരു കനം കുറഞ്ഞ ടൈപ്പ് സേമിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നട്ട്സാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ ഇതിലോട്ട് ഒരു 1.5 സ്പൂണോളം കുതിർത്ത് വെച്ച കസ്കസ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു പഴം കൊണ്ട് തയ്യാറാക്കിയെടുത്ത് ഈ ഒരു ഷേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ ഈ കഴിക്കുമ്പോൾ നട്ട്സൊക്കെ കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഷേക്ക് അത്യാവശ്യം കട്ടിയിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഈ ഒരു ഷേക്ക് തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ ഒരു ഷേക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.